സർവാംഗാസനം, ഹലാസനം, കർണപീഠാസനം. ഇടുപ്പ് സന്ധിവാതം, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, കരൽ രോഗങ്ങൾ, സ്ലിപ്പ് ഡിസ്ക്, രക്തക്കുറവ് എന്നിവയുള്ളവർ ഈ ആസനങ്ങൾ ചെയ്യാൻ പാടില്ല. രണ്ട് കൈകളും ശരീരത്തിനരികിൽ വയ്ക്കുക. ശ്വാസം വലിച്ചുകൊണ്ട് രണ്ട് കാലുകളും ഉയർത്തുക. പൂർണ്ണമായും ഉയർത്തേണ്ടതാണ്. കൈകളുടെ സഹായത്താൽ ഇടുപ്പിൽ നിന്ന് നേരെ മുകളിലേക്ക് ഉയർത്തുക. ശ്വാസഗതി നോർമലായിരിക്കട്ടെ. പറ്റുമെങ്കിൽ കണ്ണുകൾ അടച്ചുപിടിക്കുക. ഇതിന്റെ പേരാണ് സർവാംഗാസനം. നിങ്ങളാൽ കഴിയുന്നത്ര നേരം ഇതേ നിലയിൽ തുടരുക. പിന്നീട് ശ്വാസം പുറത്തേക്ക് വിട്ട് കാലുകൾ ശിരസിന്റെ ഭാഗത്തേക്ക് കൊണ്ടുപോവുക. ഇപ്പോൾ മുട്ടുകൾ മടക്കാൻ പാടില്ലെന്ന് ഓർമ്മയിരിക്കട്ടെ. ഇനി കാലുകൾ വിരലുകൾ കൊണ്ട് തറയിൽ തൊടാൻ ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ശരീരം കാണാൻ ഒരു കർഷകന്റെ കലപ്പ പോലെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇതിന് ഹലാസനം എന്ന പേര്. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നത്ര മാത്രം ഇത് ചെയ്യുക. നിർബന്ധപൂർവം ചെയ്യരുത്. മറ്റുള്ളവർ ചെയ്യുന്നതുകൊണ്ടും ചെയ്യരുത്. സാവധാനം, തുടർന്നുള്ള പരിശീലനം കൊണ്ട് നന്നായി ചെയ്യുവാൻ സാധിക്കും. ഇനി കാലിലെ തള്ളവിരലുകൾ കൈകൾ കൊണ്ട് പിടിക്കാൻ ശ്രമിക്കുക. മുട്ടുകൾ മടക്കി ചെവികളെ സ്പർശിക്കുന്നതുപോലെ കൊണ്ടുവരിക. ഈ ആസനത്തിന്റെ പേര് കർണപീഠാസനം എന്നാണ്. നിങ്ങളാൽ കഴിയുന്നത്ര മാത്രം ഈ നിലയിൽ തുടരുക. ഇനി സാവധാനം കാലുകളെടുത്ത് കൈകളുടെ സഹായത്താൽ ഇടുപ്പ് താഴേക്ക് കൊണ്ടുവരിക. സാവധാനം ഉച്ഛ്വസിച്ച് ശരീരം നേരെ കൊണ്ടുവരിക. റിലാക്സ് ചെയ്യുക. ഈ ആസനം ചെയ്യുമ്പോഴും റിലാക്സ് ചെയ്യുമ്പോഴും വിശുദ്ധി ചക്രത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. വിശുദ്ധി ചക്രം തൊണ്ടയുടെ പിന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളുടെ ശ്രദ്ധ മുഴുവനും ശരീരത്തിലും ചെലുത്താവുന്നതാണ്. പ്രയോജനങ്ങൾ: ഈ ആസനം തൈറോയിഡ് ഗ്രന്ഥികളുടെ പ്രവർത്തനം സുഗമമാക്കി രക്തസഞ്ചാരം, ദഹനം, പ്രത്യുൽപാദനേന്ദ്രിയങ്ങൾ, ഗർഭപാത്രം മുതലായവയ്ക്ക് വളരെ സഹായകരമായിരിക്കും. തലച്ചോറിലേക്കുള്ള രക്തസഞ്ചാരം സുഗമമാക്കി മാനസിക പ്രശ്നങ്ങളിൽ നിന്ന് ആശ്വാസം നൽകുന്നു. ആസ്മ, ചുമ, കൈകാലുകളുടെ വേദന എന്നിവയെ അകറ്റുന്നു. ഈ ആസനം ചെയ്താൽ മലദ്വാരത്തിന് സമീപമുള്ള പേശികൾക്ക് ആയാസം നൽകി അർശസ്സിൽ നിന്നും ആശ്വാസം കിട്ടുന്നു. കാലുകൾ, ഉദരഭാഗം, പ്രത്യുൽപാദനേന്ദ്രിയങ്ങൾ, നട്ടെല്ല്, കഴുത്ത് എന്നിവയ്ക്ക് ശക്തിയേകുന്നു.